കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്മാൾ ഫിനാൻസ് ബാങ്കാണ് ഇസാഫ് ബാങ്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇസാഫ് ബാങ്കിൽ 2 വർഷം മുതൽ 3 വർഷത്തിന് താഴെയാണ് നിങ്ങളൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് 8.5% നിരക്കിൽ, അതായത് പൊതുജനങ്ങൾക്ക് 8.5% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. അതേസമയം മുതിർന്ന പൗരന്മാർക്ക്, അതായത് 60 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് 0.5% കൂടുതൽ പലിശ ലഭിക്കുന്നതാണ്. അതിനാൽ മുതിർന്ന പൗരന്മാർക്ക് 9% നിരക്കിൽ പലിശ ലഭിക്കും. അടുത്ത യൂണിറ്റി സ്മാൾ ഫിനാൻസ് ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. 2023 ജൂൺ 14 യൂണിറ്റി സ്മാൾ ഫിനാൻസ് ബാങ്ക് അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ മാറ്റം വരുത്തിയത്. പുതിയ നിരക്കുകൾ അനുസരിച്ച് 501 ദിവസത്തേക്കുള്ള പൊതുജനങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് 8.75% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. അതേസമയം മുതിർന്ന പൗരന്മാരാണെങ്കിൽ അവരുടെ നിക്ഷേപങ്ങൾക്ക് 9.25% നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. അതായത് മുതിർന്ന പൗരന്മാർക്ക് 0.5% പലിശ കൂടുതൽ ലഭിക്കും. ഇനി 1000 ദിവസത്തേക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റാണ് യൂണിറ്റി സ്മാൾ ഫിനാൻസ് ബാങ്കിൽ നിങ്ങൾ നടത്തുന്നതെങ്കിൽ പൊതുജനങ്ങൾക്ക് 9% നിരക്കിൽ പലിശ ലഭിക്കും.